നമസ്കാരം. ബ്രില്ലിയൻസ് കോളേജിൻ്റെ ഓൺലൈൻ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിവിടെ എടുക്കാൻ പോകുന്ന ഒരു ജില്ലയെക്കുറിച്ചാണ്. പി എസ് സി പരീക്ഷകളിൽ സ്ഥിരമായി ചോദിക്കുന്ന ഒരു ജില്ലയാണ് പാലക്കാട്. പാലക്കാട് ജില്ലയുമായി ബന്ധപ്പെട്ട് ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. അപ്പം നമുക്ക് പാലക്കാട് ജില്ലയിലേക്ക് കടക്കാം. പാലക്കാട് ജില്ല രൂപീകരിച്ച വർഷം എല്ലാവർക്കും അറിയാം, 1957 ജനുവരി 1 ഈ ജില്ല രൂപീകരിച്ചത്. പാലക്കാട് ജില്ല രൂപീകരിച്ചത് 1957 ജനുവരി 1 രൂപീകരിച്ച ജില്ലയാണ് പാലക്കാട്. അതുപോലെ തന്നെ കേരളത്തിലെ ഏറ്റവും കൂടുതൽ വിസ്തീർണമുള്ള ജില്ലയാണ് പാലക്കാട്. പാലക്കാട് ജില്ലയുടെ വിസ്തീർണം 4480 ചതുരശ്ര കിലോമീറ്ററാണ്. 4480 ചതുരശ്ര കിലോമീറ്ററാണ് പാലക്കാട് ജില്ലയുടെ വിസ്തീർണം. പാലക്കാട് ജില്ലയിൽ എത്ര ലോക്സഭാ മണ്ഡലങ്ങളുണ്ട്? 2 ലോക്സഭാ മണ്ഡലങ്ങളുള്ള ജില്ലയാണ് പാലക്കാട്. 2 ലോക്സഭാ മണ്ഡലങ്ങൾ, ഒന്ന് പാലക്കാടാണ്, മറ്റൊന്ന് ആലത്തൂരാണ്. പാലക്കാട് ജില്ലയിൽ 2 ലോക്സഭാ മണ്ഡലങ്ങളുണ്ട്, ഒന്ന് പാലക്കാട് മറ്റൊന്ന് ആലത്തൂർ. അതുപോലെ തന്നെ 12 നിയമസഭാ മണ്ഡലങ്ങളുടെ ജില്ലയാണ് ഇത് പാലക്കാട്. 12 നിയമസഭാ മണ്ഡലങ്ങൾ, 2 ലോക്സഭാ മണ്ഡലങ്ങൾ, അതുപോലെ തന്നെ 6 താലൂക്കുകളുള്ള ജില്ലയാണ് ഏത്? പാലക്കാട്. താലൂക്കുകളുടെ എണ്ണം 6 താലൂക്കുകളുടെ ജില്ലയാണ് പാലക്കാട്. അതുപോലെ തന്നെ 13 മുനിസിപ്പാലിറ്റികളുടെ ജില്ലയാണ് ഏത്? പാലക്കാട്. 13 മുനിസിപ്പാലിറ്റികൾ, 6 താലൂക്കുകൾ, 2 ലോക്സഭാ മണ്ഡലങ്ങൾ, അതുപോലെ തന്നെ 12 നിയമസഭാ മണ്ഡലങ്ങൾ, 13 മുനിസിപ്പാലിറ്റികൾ എന്നിവയുള്ള ജില്ലയാണ് ഇത് പാലക്കാട് ജില്ല. പാലക്കാട് ജില്ലയുടെ പ്രത്യേകതകൾ നമുക്ക് നോക്കാം. പാലക്കാട് ജില്ല നമ്മൾ പറഞ്ഞ ഏറ്റവും കൂടുതൽ വിസ്തീർണമുള്ള കേരളത്തിലെ ജില്ലയാണ് ഇത് പാലക്കാട്. അതുപോലെ തന്നെ കരിമ്പനകളുടെ നാട് എന്നറിയപ്പെടുന്ന ജില്ലയാണ് ഇത് പാലക്കാട്. കരിമ്പനകളുടെ നാട് എന്നറിയപ്പെടുന്ന ജില്ല ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ്? പാലക്കാടാണ്. അതുപോലെ തന്നെ കേരളത്തിൻ്റെ നെല്ലറ എന്നറിയപ്പെടുന്ന ജില്ലയാണ് ഏത്? പാലക്കാട്. നെല്ലറ എന്നറിയപ്പെടുന്ന ജില്ല ഏതാണെന്ന് ചോദിച്ചാൽ പാലക്കാടാണ്. അതുപോലെ തന്നെ കേരളത്തിൻ്റെ ധാന്യപ്പുര എന്നറിയപ്പെടുന്ന ജില്ലയാണ് ഏത്? പാലക്കാട്. അതുപോലെ തന്നെ കേരളത്തിൽ ഏറ്റവും ചൂട് കൂടുതലുള്ള ജില്ലയാണ് ഏത്? പാലക്കാട്. കേരളത്തിൽ ഏറ്റവും ചൂട് കൂടുതലുള്ള ജില്ല ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ്? പാലക്കാടാണ്. അതുപോലെ തന്നെ പാലക്കാട് ജില്ല കുറേ സാധനങ്ങളുടെ ഉൽപ്പാദനത്തിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ജില്ലയാണ് പാലക്കാട്. കുറേ സാധനങ്ങളുടെ ഉൽപ്പാദനത്തിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ജില്ലയാണ് പാലക്കാട്. നമുക്ക് നോക്കാം ഏതൊക്കെ സാധനങ്ങളാണ് ഉൽപ്പാദനത്തിൽ മുന്നിൽ നിൽക്കുന്ന ജില്ലയാണ് പാലക്കാടെന്ന് നോക്കാം. അതിന് ചെറിയൊരു കോഡുണ്ട്, നമുക്ക് കുറേ പേർക്ക് അറിയാമായിരിക്കും. ഓ മകനെ പനിച്ചോ എന്നാണ് ആ കോഡ്. നമുക്ക് നോക്കാം, ഓ മകനെ പനിച്ചോ. ഈ ഓ മകനെ പനിച്ചോയിൽ ഓന്ന് പറഞ്ഞാൽ ഓറഞ്ച്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഓറഞ്ച് ഉൽപ്പാദിപ്പിക്കുന്ന ജില്ലയാണ് ഏത്? പാലക്കാട്. അതുപോലെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ മധുരക്കിഴങ്ങ് ഉൽപ്പാദിപ്പിക്കുന്ന ജില്ലയാണ് ഏത്? പാലക്കാട്. ഓറഞ്ച് ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നു, അതുപോലെ മധുരക്കിഴങ്ങ് ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന ജില്ലയാണ് പാലക്കാട്. അതുപോലെ എന്താണെന്ന് വെച്ചാൽ കരിമ്പാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കരിമ്പ് ഉൽപ്പാദിപ്പിക്കുന്ന ജില്ലയാണ് ഏത്? പാലക്കാട്. അതുപോലെ നെയ്യ് എല്ലാവർക്കും അറിയാം, കേരളത്തിലെ ഏറ്റവും കൂടുതൽ നെല്ല് ഉൽപ്പാദിപ്പിക്കുന്ന ജില്ലയാണ് ഏത്? പാലക്കാട്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ നെല്ല് ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല. പാ എന്താണ്? പാ എന്ന് പറഞ്ഞാൽ പരുത്തിയാണ്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ പരുത്തി ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല ഏതാണ്? പാലക്കാടാണ്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ പരുത്തി ഉൽപ്പാദിപ്പിക്കുന്ന ജില്ലയാണ് പാലക്കാട്. ഇനി നീ ഏതാണ്? നിലക്കടല. കേരളത്തിലെ ഏറ്റവും കൂടുതൽ നിലക്കടല ഉൽപ്പാദിപ്പിക്കുന്ന ജില്ലയാണ് ഏത്? പാലക്കാട്. അതുപോലെ ചോളമാണ് അല്ലെങ്കിൽ ചുണ്ണാമ്പ് കല്ല് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ജില്ല ഏതാണെന്ന് ചോദിച്ചാലും പാലക്കാടാണ്. ചോളം ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല. അതുപോലെ ചുണ്ണാമ്പ് കല്ല് ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന രണ്ടും നമുക്ക് പറയാം. ചുണ്ണാമ്പ് കല്ല് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ജില്ലയാണ്. അതുപോലെ ചോളം ഉൽപ്പാദിപ്പിക്കുന്ന ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന ജില്ലയാണ് പാലക്കാട്. അപ്പോൾ ഓ മകനെ പനിച്ചോ എന്നതിൽ നമുക്ക് പാലക്കാട് എന്തൊക്കെ കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നു എന്നത് നമുക്ക് മനസ്സിലാകും. അതുപോലെ കേരളത്തിലെ ഏറ്റവും കൂടുതൽ കർഷക തൊഴിലാളികളുള്ള ജില്ലയാണ് ഏത്? പാലക്കാട്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ കർഷക തൊഴിലാളികളുടെ ജില്ല ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ്? പാലക്കാടാണ്. അതുപോലെ ഇന്ത്യയിലെ ആദ്യ സമ്പൂർണ്ണ ബാങ്കിങ് ജില്ലയാണ് ഏത്? പാലക്കാട്. ഇന്ത്യയിലെ ആദ്യ സമ്പൂർണ്ണ ബാങ്കിങ് ജില്ല ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ്? പാലക്കാടാണ്. അതുപോലെ
ഇന്ത്യയിൽ ആദ്യമായി സമ്പൂർണ്ണ വൈദ്യുതീകൃത ജില്ലയാണ് ഇത്. ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ വൈദ്യുതീകൃത ജില്ല ഏതാണെന്ന് വെച്ചാൽ ഏതാണ്? പാലക്കാടാണ്. ഇങ്ങനെ ഒരുപാട് പ്രത്യേകതകളുള്ള ജില്ലയാണ് ഏത്? പാലക്കാട് ജില്ല. ഒരുപാട് പ്രത്യേകതകളുള്ള ജില്ലയാണ്. ഇതിൽ മിക്കവാറും കുറേ ചോദ്യങ്ങൾ ചോദിച്ചാണ്, പി എസ് സി ഒരുപാട് തവണ ചോദിച്ചാണ്. അപ്പോൾ പാലക്കാട് ജില്ലയിലെ സ്ഥലങ്ങളും പ്രത്യേകതകളും നമുക്ക് നോക്കാം, സ്ഥലങ്ങളിലേക്ക് കടക്കാം. അതിൽ സിംഗിൾ പോയിൻ്റ് വരുന്ന, ഒറ്റ പോയിൻ്റ് വരുന്ന കുറേ സ്ഥലങ്ങളുണ്ട്, അത് നമുക്ക് ആദ്യമായിട്ട് നോക്കാം. കേരളത്തിലെ മാമ്പഴ ഗ്രാമം എന്നറിയപ്പെടുന്ന ഗ്രാമം ഏത്? കേരളത്തിലെ മാമ്പഴ ഗ്രാമം എന്നറിയപ്പെടുന്ന ഗ്രാമം ഏത്? ഏതാണ് മാമ്പഴ ഗ്രാമം? മുതലമട. കേരളത്തിലെ മാമ്പഴ ഗ്രാമം ഏതാണ്? മുതലമട. കേരളത്തിലെ മാമ്പഴ ഗ്രാമം എന്നറിയപ്പെടുന്ന ഗ്രാമം മുതലമടയാണ്. മാമ്പഴ ഗ്രാമം മുതലമട. അതുപോലെ തന്നെ കേരളത്തിൽ തുകൽ ഉൽപ്പന്നങ്ങൾക്ക്, അതായത് ചെണ്ട, മദ്, ചേങ്ങിൽ, ഈ തുകൽ ഉൽപ്പന്നങ്ങളിലെ തുകൽ വാദ്യോപകരണങ്ങൾ, തുകൽ വാദ്യോപകരണങ്ങളുടെ ഉൽപ്പാദനത്തിന് പ്രസിദ്ധമായ ഒരു ഗ്രാമമുണ്ട്. പി എസ് സി പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. കേരളത്തിൽ തുകൽ വാദ്യോപകരണങ്ങളുടെ ഉൽപ്പാദനത്തിന് പ്രസിദ്ധമായ ഗ്രാമം ഏത്? ഏതാണ്? പെരുവേമ്പ്. ഏതാണ്? പെരുവേമ്പ്. കേരളത്തിലെ തുകൽ വാദ്യോപകരണങ്ങളുടെ ഉൽപ്പാദനത്തിന് വളരെ പ്രസിദ്ധമായ ഗ്രാമമാണ് ഏത്? പെരുവേമ്പ്. മാമ്പഴ ഗ്രാമം എന്നറിയപ്പെടുന്ന ഗ്രാമം മുതലമട. എന്നാൽ പറയിപ്പെറ്റ പന്തിരുകുലത്തിൻ്റെ നാട് എന്നറിയപ്പെടുന്ന നാട്, സ്ഥലം. പറയിപ്പെറ്റ പന്തിരുകുലത്തിൻ്റെ നാട് എന്നറിയപ്പെടുന്ന സ്ഥലം ഏത്? പറയിപ്പെറ്റ പന്തിരുകുലത്തിൻ്റെ നാടാണ് തൃത്താല. തൃത്താല. പറയിപ്പെറ്റ പന്തിരുകുലത്തിൻ്റെ നാട് എന്നറിയപ്പെടുന്ന സ്ഥലം ഏതാണ്? തൃത്താലയാണ് പറയിപ്പെറ്റ പന്തിരുകുലത്തിൻ്റെ നാട് എന്നറിയപ്പെടുന്ന സ്ഥലം. അതുപോലെ തന്നെ നാറാണത്ത് ഭ്രാന്തനുമായി ഐതിഹ്യമായി ബന്ധമുള്ള സ്ഥലം, നാരായണത്ത് ഭ്രാന്തൻ്റെ ആ ഒരു അയാൾ അദ്ദേഹവുമായി ബന്ധപ്പെട്ട സ്ഥലമാണ് ഏത്? രായി നെല്ലൂർ. നാരായണത്ത് ഭ്രാന്തനുമായി ബന്ധപ്പെട്ട പാലക്കാട് ജില്ലയിലെ സ്ഥലം ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ്? രായി നെല്ലൂരാണ്. നാരായണത്ത് ഭ്രാന്തനുമായി ബന്ധപ്പെട്ട പാലക്കാട് ജില്ലയിലെ സ്ഥലമാണ് ഏത്? രായി നെല്ലൂർ. അതുപോലെ തന്നെ കേരളത്തിലെ ആദ്യത്തെ കേരളത്തിലാദ്യമായി സമ്പൂർണ്ണ വൈദ്യുതീകൃത പഞ്ചായത്ത്, കേരളത്തിലാദ്യമായി സമ്പൂർണ്ണ വൈദ്യുതീകരണം നടപ്പാക്കിയ പഞ്ചായത്ത് ഏതാണ്? പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. ഏതാണ് കേരളത്തിലാദ്യമായി സമ്പൂർണ്ണ വൈദ്യുതീകരണം നടത്തിയ പഞ്ചായത്ത്? ഏതാണ്? കണ്ണാടിയാണ്. കേരളത്തിലാദ്യമായി സമ്പൂർണ്ണ വൈദ്യുതീകരണം നടത്തിയ പഞ്ചായത്താണ് ഏത്? കണ്ണാടി എന്ന പഞ്ചായത്ത്. ഇങ്ങനെ സിംഗിൾ പോയിൻ്റുള്ള കുറേ സ്ഥലം. അതുപോലെ തന്നെ കേരളത്തിലാദ്യത്തെ മയിലുകളുടെ സംരക്ഷണത്തിന് വേണ്ടിയുള്ള ആദ്യത്തെ മയിൽ സംരക്ഷണത്തിന് വേണ്ടിയുള്ള പാർക്ക് ഏതാണ്? ചൂളന്നൂർ. കേരളത്തിലെ ആദ്യത്തെ മയിൽ സംരക്ഷണത്തിന് വേണ്ടിയുള്ള പാർക്കാണ് ഏത്? ചൂളന്നൂർ. ആ മറ്റൊരു പേരിൽ കൂടി അറിയപ്പെടുന്നു, കെ കെ നീലകണ്ഠൻ. കേരളത്തിലെ നീലകണ്ഠൻ പീഫോൾ സാങ്ച്വറി എന്നും കൂടി അറിയപ്പെടുന്ന മയിൽ സാങ്ച്വറിയാണ് ഏത്? ചൂളന്നൂർ. ഇങ്ങനെ സിംഗിൾ പോയിൻ്റുള്ള കുറേ പോയിൻറ്റ്സ് ഉണ്ട്. അത് മിക്കവാറെല്ലാം വന്ന ക്വസ്റ്റ്യനാണ്, സ്ഥിരമായി ചോദിക്കുന്ന ക്വസ്റ്റ്യനാണ്. മുതലമട, പെരുവേമ്പ്, അതുപോലെ തന്നെ കണ്ണാടി, ഇതൊക്കെ സ്ഥിരമായിട്ട് ചോദിക്കുന്ന ക്വസ്റ്റ്യനാണ്. ഇനി നമുക്ക് പാലക്കാട് ജില്ലയിലെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലേക്ക് പോകാം. മലമ്പുഴ. കേരളത്തിലെ വൃന്ദാവനം എന്നറിയപ്പെടുന്ന സ്ഥലമാണ് ഏത്? മലമ്പുഴ. കേരളത്തിലെ വൃന്ദാവനം എന്നറിയപ്പെടുന്ന സ്ഥലമാണ് മലമ്പുഴ. അതുപോലെ കേരളത്തിലെ ഏറ്റവും വലിയ അണക്കെട്ടാണ് ഏത്? മലമ്പുഴ. കേരളത്തിലെ ഏറ്റവും വലിയ അണക്കെട്ടാണ് ഏത്? മലമ്പുഴ. കേരളത്തിലെ വൃന്ദാവനം എന്നറിയപ്പെടുന്നു. അതുപോലെ കേരളത്തിലെ ഏറ്റവും വലിയ അണക്കെട്ടാണ് മലമ്പുഴ. ഈ മലമ്പുഴ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്ന മലമ്പുഴ ഭാരതപ്പുഴയുടെ പോഷക നദിയാണ്. മലമ്പുഴ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത് മലമ്പുഴയിലാണ്. ആ മലമ്പുഴ ഭാരതപ്പുഴയുടെ പോഷക നദിയാണ് മലമ്പുഴ. അപ്പം അതുപോലെ തന്നെ മലമ്പുഴയിൽ പ്രസിദ്ധമായ ഒരു ശില്പമുണ്ട്, അതാണ് യക്ഷി. മലമ്പുഴയിൽ പ്രസിദ്ധമായ ശില്പമാണ് യക്ഷി. ഈ യക്ഷി എന്ന ശില്പം രൂപകൽപ്പന ചെയ്തത് ആരാണ്? യക്ഷി എന്ന ശില്പത്തിൻ്റെ സൃഷ്ടാവ് ആരാണെന്ന് വെച്ചാൽ ആരാണ്? കാനായി കുഞ്ഞിരാമനാണ് മലമ്പുഴയിലെ യക്ഷിയുടെ ശില്പി. കേരളത്തിലെ വൃന്ദാവനം എന്നറിയപ്പെടുന്നു. അതുപോലെ തന്നെ കേരളത്തിലെ ഏറ്റവും വലിയ അണക്കെട്ടാണ് ഏത്? മലമ്പുഴ അണക്കെട്ട്.
അതുപോലെ അവിടെ കാണപ്പെടുന്ന പിന്നെ ശില്പമാണ് ഇത്. യക്ഷി എന്ന് പറയുന്ന ശില്പം, ശില്പം രൂപകൽപ്പന ചെയ്ത് ആരാണ്? കാനായി കുഞ്ഞിരാമനാണ്. അതുപോലെ തന്നെ കേരളത്തിലെ ഏറ്റവും വലിയ റോക്ക് ഗാർഡൻ, കേരളത്തിലെ ഏറ്റവും വലിയ റോക്ക് ഗാർഡൻ സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ് ഏത്? മലമ്പുഴ. കേരളത്തിലെ ഏറ്റവും വലിയ റോക്ക് ഗാർഡൻ സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ് മലമ്പുഴ. ഈ മലമ്പുഴ റോക്ക് ഗാർഡൻ്റെ ശില്പി ആര്? മലമ്പുഴ റോക്ക് ഗാർഡൻ്റെ ശില്പിയാണ് നേക്ക് ചന്ദ്. ആരാണ് മലമ്പുഴ റോക്ക് ഗാർഡൻ്റെ ശില്പി? ആരാണ്? നേക്ക് ചന്ദ്. അപ്പോൾ കേരളത്തിൽ വൃന്ദാവനം എന്നറിയപ്പെടുന്നു. അതുപോലെ തന്നെ കേരളത്തിലെ ഏറ്റവും വലിയ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്ന സ്ഥലം, അതുപോലെ തന്നെ പിന്നെ കേരളത്തിലെ റോക്ക് ഗാർഡൻ സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ് മലമ്പുഴ. അതുപോലെ തന്നെ മലമ്പുഴ റോക്ക് ഗാർഡൻ്റെ ശില്പി ആരാണെന്ന് ചോദിച്ചാൽ നേക്ക് ചന്ദാണ് മലമ്പുഴ റോക്ക് ഗാർഡൻ്റെ ശില്പി. അപ്പോൾ മലമ്പുഴയിലെ പ്രധാനപ്പെട്ട പോയിൻ്റ്സ് ഒക്കെയായി. ഇനി നമ്മൾ പറമ്പിക്കുളത്തേക്ക് പോകുന്നു. പറമ്പിക്കുളം, പറമ്പിക്കുളം തമിഴ്നാടിലൂടെ മാത്രം പ്രവേശിക്കാൻ കഴിയുന്ന കേരളത്തിലെ വന്യജീവി സങ്കേതമാണ് ഏത്? പറമ്പിക്കുളം. തമിഴ്നാട്ടിലൂടെ മാത്രം പ്രവേശിക്കാൻ കഴിയുന്ന കേരളത്തിലെ വന്യജീവി സങ്കേതം ഏതാണെന്ന് ചോദിച്ചതാണ് പറമ്പിക്കുളമാണ്. ഈ പറമ്പിക്കുളം വന്യജീവി സങ്കേതം കേരളത്തിലെ രണ്ടാമത്തെ ടൈഗർ റിസർവാണ്. കേരളത്തിലെ രണ്ടാമത്തെ ടൈഗർ റിസർവാണ് പറമ്പിക്കുളം. ഇന്ത്യയിലെ 38-ാമത് ടൈഗർ റിസർവ്, ഇന്ത്യയിൽ നോക്കുമ്പോൾ 38-ാമത്തെ ടൈഗർ റിസർവാണ് പറമ്പിക്കുളം. അതുപോലെ കേരളത്തിൽ നോക്കുമ്പോൾ രണ്ടാമത്തെ ടൈഗർ റിസർവാണ് ഏത്? പറമ്പിക്കുളം. കേരളത്തിൽ രണ്ടാമത്തെ ടൈഗർ റിസർവാണ്. പറമ്പിക്കുളത്തെ ടൈഗർ റിസർവായിട്ട് പ്രഖ്യാപിച്ച വർഷം 2010-ലാണ്. എന്നാൽ പറമ്പിക്കുളം നിലവിൽ വന്ന വർഷം 1973. ഇന്ത്യയിലെ 38-ാമത് കടുവാ സങ്കേതമാണ് പറമ്പിക്കുളം. അതേപോലെ കേരളത്തിലെ രണ്ടാമത്തെ കടുവാ സങ്കേതമാണ് പറമ്പിക്കുളം. പറമ്പിക്കുളത്തെ കടുവാ സങ്കേതമായി പ്രഖ്യാപിച്ച വർഷം 2010-ലാണ് പറമ്പിക്കുളത്തെ കടുവാ സങ്കേതമായി പ്രഖ്യാപിച്ചത്. അതുപോലെ തന്നെ ലോകത്തിലെ ഏറ്റവും വലിയ തേക്ക് മരം ഏത്? ലോകത്തിലെ ഏറ്റവും വലിയ തേക്ക് മരമാണ് കന്നിമരം. ലോകത്തിലെ ഏറ്റവും വലിയ തേക്ക് മരം ഏതാണ്? കന്നിമരമാണ്. ഈ കന്നിമരം കാണപ്പെടുന്ന സ്ഥലമാണേത്? പറമ്പിക്കുളം. ലോകത്തിലെ ഏറ്റവും വലിയ തേക്ക് മരമാണേത്? കന്നിമരം. കന്നിമരം കാണപ്പെടുന്ന സ്ഥലം ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ്? പറമ്പിക്കുളമാണ്. കന്നിമരം കാണപ്പെടുന്ന സ്ഥലം ഏതാണെന്ന് ചോദിച്ചാൽ പറമ്പിക്കുളമാണ്. നമ്മൾ പറമ്പിക്കുളത്ത് നിന്ന് വീണ്ടും മുന്നോട്ട് പോകുന്നു. നമ്മൾ എവിടെത്തുന്നു? നമ്മൾ നെല്ലിയാമ്പതിയിലെത്തുന്നു. നെല്ലിയാമ്പതി. പാവങ്ങളുടെ ഊട്ടി എന്നറിയപ്പെടുന്ന സ്ഥലമാണേത്? നെല്ലിയാമ്പതി. പാവങ്ങളുടെ ഊട്ടി എന്നറിയപ്പെടുന്ന സ്ഥലം ഏതാണെന്ന് ചോദിച്ചാൽ നെല്ലിയാമ്പതിയാണ്. പാവങ്ങളുടെ ഊട്ടി എന്നറിയപ്പെടുന്ന സ്ഥലം. അതുപോലെ തന്നെ ഓറഞ്ച് കൃഷിക്ക് വളരെ പ്രസിദ്ധമായ സ്ഥലമാണേത്? നെല്ലിയാമ്പതി. ഓറഞ്ച് കൃഷിക്ക് വളരെ പ്രസിദ്ധമായ സ്ഥലം, അതുപോലെ തന്നെ പാവങ്ങളുടെ ഊട്ടി എന്നറിയപ്പെടുന്ന സ്ഥലം ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ്? നെല്ലിയാമ്പതിയാണ്. പിന്നെ നെല്ലിയാമ്പതിയിൽ നിന്ന് നമ്മൾ വീണ്ടും മുന്നോട്ട് പോകുന്നു, പ്ലാച്ചിമടയിലേക്ക് പോകുന്നു. എല്ലാവർക്കും അറിയാം പ്ലാച്ചിമട. കൊക്കക്കോള വിരുദ്ധ സമരവുമായി ബന്ധപ്പെട്ട് ലോകശ്രദ്ധ ആകർഷിച്ച സ്ഥലമാണേത്? പ്ലാച്ചിമട. കൊക്കക്കോള വിരുദ്ധ സമരവുമായി ബന്ധപ്പെട്ട് ലോകശ്രദ്ധ ആർജിച്ച ഒരു സമരമാണ് പ്ലാച്ചിമടയിൽ നടന്നത്. അപ്പോൾ ഈ പ്ലാച്ചിമട സമരനായിക എന്നറിയപ്പെടുന്നത് ആര്? പ്ലാച്ചിമട സമരനായിക എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് മയിലമ്മ. പ്ലാച്ചിമട സമരനായിക എന്നറിയപ്പെടുന്ന വ്യക്തി ആരാണെന്ന് ചോദിച്ചാൽ ആരാണ്? മയിലമ്മയാണ് പ്ലാച്ചിമട സമരനായിക. കൊക്കക്കോള സമരവുമായി ബന്ധപ്പെട്ട, വിരുദ്ധ സമരവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട സ്ഥലമാണ് പ്ലാച്ചിമട. അപ്പോൾ പ്ലാച്ചിമട സമരവുമായി ബന്ധപ്പെട്ട പ്രധാന വ്യക്തിയാണ് ആര്? മയിലമ്മ. അടുത്ത് നമ്മൾ അട്ടപ്പാടിയിലേക്ക് പോകുന്നു. അട്ടപ്പാടി
പാലക്കാട് ജില്ലയുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലമാണ് ഏത്? അട്ടപ്പാടി. കേരളത്തിലെ ഏക ഗിരിവർഗ വികസന ബ്ലോക്കാണ് ഏത്? അട്ടപ്പാടി. കേരളത്തിലെ ഏക ഗിരിവർഗ വികസന ബ്ലോക്ക് ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ്? അട്ടപ്പാടിയാണ്. അതുപോലെ തന്നെ കേരളത്തിലെ ഗിരിവർഗ പ്രദേശങ്ങളാണ്, പാലക്കാട് ജില്ലയിലെ പ്രധാനപ്പെട്ട രണ്ട് ഗിരിവർഗ പ്രദേശങ്ങളാണ്, ഒന്ന് അഗളിയും മറ്റൊന്ന് അട്ടപ്പാടിയും. പാലക്കാട് ജില്ലയിലെ പട്ടികവർഗക്കാർ, ഗിരിവർഗക്കാർ ഏറ്റവും കൂടുതൽ താമസിക്കുന്ന മേഖലകളാണ് അഗളിയും അട്ടപ്പാടിയും. അതുപോലെ തന്നെ അട്ടപ്പാടി ബ്ലാക്ക് ഏതിനത്തിൻ്റെ സങ്കര ഇനമാണ്? അട്ടപ്പാടി ബ്ലാക്ക് ഏത് ജീവിയുടെ സങ്കര ഇനമാണ്? അട്ടപ്പാടി ബ്ലാക്ക് ഏതിൻ്റെയാണ്? ആടിൻ്റെ ഒരു സങ്കര വർഗമാണ് ഏത്? അട്ടപ്പാടി ബ്ലാക്ക് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ചോദിച്ചാൽ, ഏത് ജീവിയാണെന്ന് ചോദിച്ചാൽ ഏതാണ്? ആടാണ്. ആടിൻ്റെ ഒരു സങ്കര ഇനമാണ് ഏത്? അട്ടപ്പാടി ബ്ലാക്ക്. അതുപോലെ തന്നെ കേരള ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള ആട് ഫാം സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണേത്? അട്ടപ്പാടി. കേരള ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള ആട് ഫാം സ്ഥിതി ചെയ്യുന്ന സ്ഥലം ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ്? അട്ടപ്പാടിയാണ്. കേരള ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള ആട് ഫാം സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ് അട്ടപ്പാടി. നമുക്കറിയാം പരിസ്ഥിതി നാശവുമൊക്കെ ആയി ബന്ധപ്പെട്ട് ഒരുപാട് വനനശീകരണമൊക്കെ നടന്ന മേഖലയാണ് അട്ടപ്പാടി. പിന്നീട് ഗവൺമെൻറ് തീരുമാനിച്ചു ഈ അട്ടപ്പാടി മേഖലയെ വനവൽക്കരിക്കുക. അങ്ങനെ ഗവൺമെൻറ്റിൻ്റെ ശ്രമഫലമായി അട്ടപ്പാടി മേഖലയെ വനവൽക്കരിച്ചു. ഈ അട്ടപ്പാടി വനവൽക്കരണ പദ്ധതിയുടെ ഫലമായി പുനർജനിച്ച നദിയാണ് ഏത്? ഏത്? കൊടുങ്ങരം പള്ളം. പ്രധാനപ്പെട്ട പോയിൻ്റാണ്. അട്ടപ്പാടി വനവൽക്കരണ പദ്ധതിയുടെ ഫലമായി പുനർജനിച്ച നദി ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ്? കൊടുങ്ങരം പള്ളം. ഇത് മുമ്പ് ഇല്ലാതായ നദിയാണ്, ഈ വനനശീകരണത്തിൻ്റെ ഫലമൊക്കെ ആയിട്ട് ഇല്ലാതായ നദിയാണ്. എന്നാൽ അട്ടപ്പാടി വനവൽക്കരണ പദ്ധതിയുടെ ഫലമായി പുനർജനിച്ച നദി ഏതാണെന്ന് ചോദിച്ചാൽ കൊടുങ്ങരം പള്ളമാണ്. അതുപോലെ തന്നെ അട്ടപ്പാടിയിലൂടെ ഒഴുകുന്ന നദിയാണ് ഏത്? ശിരുവാണി നദി. ഒഴുകുന്ന പ്രദേശം ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ്? അട്ടപ്പാടിയാണ്. അട്ടപ്പാടിയിലൂടെ ഒഴുകുന്ന നദിയാണ് ശിരുവാണി നദി. നമ്മൾ അട്ടപ്പാടിയിൽ നിന്ന് വീണ്ടും മുന്നോട്ട് പോകുന്നു. നമ്മൾ കൽപ്പാത്തിയിലെത്തുന്നു. എന്താ കൽപ്പാത്തിയുടെ പ്രത്യേകത? കേരളത്തിലെ ആദ്യ ഹെറിറ്റേജ് ഗ്രാമമാണ് ഏത്? കൽപ്പാത്തി. കേരളത്തിലെ ആദ്യ ഹെറിറ്റേജ് ഗ്രാമം ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ്? കൽപ്പാത്തിയാണ് കേരളത്തിലെ ആദ്യ ഹെറിറ്റേജ് ഗ്രാമം. അതുപോലെ തന്നെ പ്രശസ്തമായ കൽപ്പാത്തി ലഹള നടന്ന സ്ഥലമാണ് ഏത്? കൽപ്പാത്തി ലഹള. എന്താണ് കൽപ്പാത്തി ലഹള? ഈ കൽപ്പാത്തി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം തമിഴ് ബ്രാഹ്മണരുടെ ഒരു ഗ്രാമമാണ് ഏത്? വലിയ ഗ്രാമമാണ് കൽപ്പാത്തി. ഈ ഗ്രാമത്തിൻ്റെ വഴികളിലൂടെ നടക്കാൻ സാധാരണക്കാർക്കൊന്നും അനുമതി ഉണ്ടായിരുന്നില്ല. ഇതിനെതിരെ, ഈ അനീതിക്കെതിരെ നടന്ന സമരമാണ് കൽപ്പാത്തി ലഹള. 1926 കൽപ്പാത്തി ലഹള നടക്കുന്നത്. കൽപ്പാത്തി ലഹളയുമായി ബന്ധപ്പെട്ട സംഘടനയേത്? ഏതാണ്? ആര്യസമാജം. കൽപ്പാത്തി ലഹളയുമായി ബന്ധപ്പെട്ട സംഘടനയാണ് ആര്യസമാജം. ആരാണ് കൽപ്പാത്തി ലഹളയുടെ നേതാവ്? കൽപ്പാത്തി ലഹളയുടെ നേതാവ് ആരാണ്? വേദബന്ധു എന്നറിയപ്പെടുന്ന ആർ വെങ്കിടാചല അയ്യറാണ് ഏതിൻ്റെ നേതാവ്. കൽ
കൽപ്പാത്തി ലഹളിയുടെ നേതാവ് വേദബന്ധു എന്നറിയപ്പെടുന്ന ആർ വെങ്കടാചല അയ്യർ. അപ്പോൾ കൽപ്പാത്തി കേരളത്തിലെ ആദ്യത്തെ ഹെറിറ്റേജ് വില്ലേജാണ്. അതുപോലെ തന്നെ കൽപ്പാത്തി ലഹള നടന്ന വർഷം 1926 കൽപ്പാത്തി ലഹളയുമായി ബന്ധപ്പെട്ട സംഘടന ആര്യ സമാജം, അതുപോലെ തന്നെ കൽപ്പാത്തി ലഹളയുടെ നേതാവാരാണ് വേദബന്ധു എന്നറിയപ്പെടുന്ന ആർ വെങ്കടാചല അയ്യറാണ് ഏതിൻ്റെ നേതാവ്? കൽപ്പാത്തി ലഹളയുടെ നേതാവ്. അടുത്ത പ്രധാനപ്പെട്ട സ്ഥലമാണ് ചിറ്റൂർ. കേരളത്തിൽ കറുത്ത മണ്ണ് കാണപ്പെടുന്ന സ്ഥലമാണേത്? ചിറ്റൂർ. കേരളത്തിൽ കറുത്ത മണ്ണ് കാണപ്പെടുന്ന സ്ഥലമാണ് ചിറ്റൂർ. അപ്പോൾ ഈ കറുത്ത മണ്ണ് ഏതിൻ്റെ കൃഷിക്കാണ് പ്രധാനമായിട്ടും ഉപയോഗിക്കുന്നത്? ഏതിൻ്റെയാണ്? പരുത്തി. അതുകൊണ്ട് തന്നെ കേരളത്തിൽ പരുത്തി കൃഷി ചെയ്യുന്ന സ്ഥലമാണ് ചിറ്റൂർ. കറുത്ത മണ്ണ് കാണപ്പെടുന്ന സ്ഥലം, അതുപോലെ തന്നെ പരുത്തി കൃഷിക്ക് വളരെ പ്രസിദ്ധമായ കേരളത്തിലെ സ്ഥലമാണേത്? ചിറ്റൂർ. പാലക്കാട് ജില്ല നമ്മൾ പറഞ്ഞതാണ്, കുറേ നമ്മുടെ പ്രധാനപ്പെട്ട കുറച്ച് പോയിൻ്റൊക്കെ പറഞ്ഞിട്ടുണ്ട്. പാലക്കാട് ജില്ല എന്ന് പറഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട, കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട, പി എസ് സിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ജില്ലകളിലൊന്നാണ് പാലക്കാട്. പാലക്കാട് ജില്ലയെക്കുറിച്ച് പറയാനാണെങ്കിൽ ഒരുപാട് പോയിൻ്റുകളുണ്ട്. അതിൽ കുറച്ച് പോയിൻ്റ് മാത്രമേ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ. ഇനി ബാക്കിയുള്ള പോയിൻ്റുകൾ അടുത്ത എപ്പിസോഡിൽ നമ്മൾ പറയും. ഈ എപ്പിസോഡ് ഇതോടുകൂടി പൂർണ്ണമാകുന്നു.